ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു വയർലെസ് മൈക്രോഫോണാണ്. അതായത് ബോയയുടെ WM8 Pro K2 എന്ന മോഡൽ. K2 എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് സെപ്പറേറ്റ് ട്രാൻസ്മിറ്റർ യൂണിറ്റുകൾ കാണും. ഇതിൽ രണ്ട് ട്രാൻസ്മിറ്റർ യൂണിറ്റ് ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ ഇത് സ്റ്റീരിയോ മോഡിലും വർക്ക് ചെയ്യിക്കാം. അതായത് ട്രാൻസ്മിറ്റർ എ ലെഫ്റ്റ് ചാനലിന് വേണ്ടിയിട്ടും ട്രാൻസ്മിറ്റർ ബി റൈറ്റ് ചാനലിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. മറ്റുള്ള മോഡലുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ സ്ക്രീനിൻ്റെ ഡിസ്പ്ലേയിൽ ഒരു ഇൻഡിക്കേഷൻ ഉണ്ട്, അതായത് ബാറ്ററിയുടെ. അത് നോക്കി ബാറ്ററി ലോ ആകുമ്പോൾ നമുക്ക് ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ഇത് കൂടാതെ ഇതിലൊരു റെഡ് LED ഇൻഡിക്കേറ്റർ ഉണ്ട് പവർ ഓൺ ചെയ്യുമ്പോൾ. ആ ഇൻഡിക്കേറ്റർ സാധാരണ അത് ബ്ലൂ ലൈറ്റാണ് കത്തുന്നത്, അത് റെഡാവും ബാറ്ററി ലോ ആണെങ്കിൽ. അതും ഈ ഈ വരുന്ന മോഡലിൻ്റെ ഒരു അഡ്വാൻറ്റേജാണ്. ഈ ഡിവൈസ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു ബോയുടെ ഒരു കാറ്റലോഗാണ്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഈ ചാനലൊക്കെ കോൺഫിഗർ ചെയ്യേണ്ടതെന്ന്. പിന്നെ ഇതിൻ്റെ ഒരു വാറണ്ടി കാർഡ്, പിന്നെ രണ്ട് സ്റ്റിക്കർ, QC ഒരു സർട്ടിഫിക്കറ്റ്. പിന്നെ ഇതിൽ വരുന്നത് രണ്ട് ഒമ്നി ഡയറക്ഷണൽ ബോയയുടെ മൈക്കാണ്. ഇതിൻ്റെ വിൻഷീൽഡ് ഇതിൽ കാണും. ഓക്കെ, ഇതിനുള്ള വിൻഷീൽഡ് ഇതിലുണ്ട്. രണ്ട് എക്സ്ട്രാ വിൻഷീൽഡും ഉണ്ട്. മൊത്തം 4 വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഷൂ മൗണ്ട് അഡാപ്റ്ററാണ്, നമ്മുടെ ക്യാമറയിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ് ഈ പാർട്ടുകൾ. പിന്നെ വരുന്നത് ഈ രണ്ട് മൈക്രോഫോണിന് വേണ്ടിയിട്ടുള്ള രണ്ട് ക്ലിപ്പുകളാണ്. പിന്നെ നമുക്ക് കിട്ടുന്നൊരു 3.5 mm മിനി പ്ലഗ്. ഒരു മിനി പ്ലഗ് നമ്മുടെ ഓഡിയോ കേബിളാണ്. ഇതാണ് നമ്മുടെ ഈ റിസീവർ. ഇതാണ് റിസീവർ, ഈ രണ്ട് ആൻറ്റിന വരുന്നത്. ഈ റിസീവറിൻ്റെ ലൈൻ ഔട്ടിൽ കുത്തിയിട്ട് ഇത് നമ്മുടെ ക്യാമറയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിലോട്ടോ അല്ലെങ്കിൽ ആംപ്ലിഫയറോ അതിലേക്കൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒരു ലോക്കുള്ള ടൈപ്പ് കണക്ടറാണ്. ഇത് നമുക്കിവിടെ ലോക്ക് ചെയ്യാം, അത് കാരണം നമ്മളറിയാതൊന്നും അത് ഊരിപ്പോത്തൊന്നുമില്ല. പിന്നെ വരുന്നത് ഒരു XLR ഔട്ട്പുട്ട് കേബിളാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആംപ്ലിഫയേഴ്സിലൊക്കെ വരുന്ന അതിൻ്റെ ഇൻപുട്ട് ഈ ടൈപ്പ് പിന്നായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഇത്. ഇതും ഇതുപോലെ നമ്മൾ ലൈൻ ഔട്ടിൽ കുത്തിയടിച്ചാണ് നമ്മുടെ ആംപ്ലിഫയേഴ്സിലേക്ക് കൊടുക്കുന്നത്. ഈ നമ്മുടെ മൗണ്ടിങ് അഡാപ്റ്റർ നമ്മളിവിടെയാണ് കണക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മുടെ ക്യാമറയുടെ മേളിൽ കണക്ട് ചെയ്യാം. പിന്നെ ഇതിൽ വരുന്നത് ഒരു ഹെഡ്ഫോൺ ജാക്കാണ്. അത് നമ്മുടെ സാധാ ഏതെങ്കിലും ഒരു ഹെഡ്ഫോൺ, ഇതുപോലെ നമ്മുടെ ഫോണിൻ്റെ ഹെഡ്ഫോണോ അല്ലെങ്കിൽ ഇതിൻ്റെ ഹെഡ്ഫോൺ ഇവിടെ കുത്താം. ഇവിടെ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ ഇത് ക്യാമറമാൻ്റെ ഭാഗത്തായിരിക്കും അല്ലെങ്കിൽ ക്യാമറയുടെ സൈഡിലായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ പറയുന്ന ഇതിൽ മോണിറ്റർ ചെയ്യാം, ഇവിടെ വോയിസ് വരുന്നുണ്ടോ രണ്ട് പേരുടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ് ഈ കണക്ടർ. പിന്നെ ഇതിൽ വരുന്ന ഇതിൻ്റെ ബാറ്ററിയുടെ കമ്പാർട്ട്മെൻറ്റാണിത്. ഇത് 2 AA, അതായത് നമ്മുടെ ക്ലോക്കിനിടുന്ന ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇത് 1.5 volt ബാറ്ററിയാണ്. പക്ഷേ ഇത് നമ്മൾ നോർമൽ ബാറ്ററി ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരു 30 minutes കിട്ടത്തുള്ളതെന്നാണ് ഞാൻ പലയിടത്തും വായിച്ചപ്പോൾ അത് കണ്ടിട്ടുള്ളത്. പക്ഷേ കമ്പനി പറയുന്ന ഇത് 3 hours നിൽക്കുമെന്നാണ്. പക്ഷേ അത്രയും നിൽക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഇതിൻ്റെ കൂടെ റീചാർജബിൾ ബാറ്ററി ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്ററുകൾ. നമുക്ക് രണ്ട് ചാനലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് ബാറ്ററി ഒന്ന് ഇട്ട് നോക്കാം ഈ ട്രാൻസ്മിറ്ററിൽ. അപ്പോൾ ഞാനിവിടെ ഒരു ഡ്യുറാസെല്ലിൻ്റെ ചാർജർ വാങ്ങിയായിരുന്നു, അതിൻ്റെ കൂടെ 4 ബാറ്ററി ഉണ്ട്. അപ്പം ഇത് ഈ ബാറ്ററീസാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് 1300 mAh ബാറ്ററിയാണ്. പിന്നെ വേറെ ഞാൻ 4 വാങ്ങിയത് 2500 mAh ആണ്. അത് കാരണം ഇത് ഒരുപാട് നേരം നിൽക്കും. അപ്പോൾ ഈ വരുന്ന ബാറ്ററികളൊക്കെ 1.2 volt ആണ് ഇവിടെ. ഇതൊക്കെ 1.2 volt, നമ്മുടെ സാധാ ക്ലോക്കിൻ്റെ ബാറ്ററി 1.5 volt. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം തോന്നും, ഈ 1.5 volt ബാറ്ററി അല്ലെ 1.2 ഇതിലിടാൻ പറ്റുമോ, ഇട്ടാൽ കുഴപ്പമുണ്ടോ എന്ന്. ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ
ഈ ബാറ്ററി ഇതിലേക്ക് ഇടുവാണ്. ഇതിനകത്ത് ഇതിൻ്റെ പൊളാരിറ്റി കൊടുത്തിട്ടുണ്ട്, എങ്ങനെ എ എ സൈഡിലോട്ട് ഇടേണ്ടത് എന്നുള്ളത്. അത് നോക്കിയിട്ട് ജസ്റ്റ് ഈ ബാറ്ററി ഇടുന്നു. ഞാൻ ഇതിപ്പോൾ ഇതിൻ്റെ റിസീവറിലേക്ക് ഇടുവാണ്. ഓക്കെ, ബാറ്ററി വീണിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലൊരു പവർ ബട്ടണാണ് വരുന്നത്. ഈ പവർ ബട്ടൺ ഓൺ ചെയ്യാം. അപ്പോൾ ഇതിലിപ്പം ചാനൽ എ 01 എന്നാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ ബാറ്ററിയുടെ ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ ഈ പവർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഈ ബ്ലൂ ലൈറ്റ് കത്തുകയും ചെയ്യും. ബാറ്ററി ലോ ആകുമ്പോൾ ഇതിനകത്ത് കാണുന്ന ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ആ ബാറ് ലോ ആവും. പിന്നെ അത് കൂടാതെ അത് ബ്ലിങ്കും ചെയ്യും. നമ്മുടെ ബാറ്ററി ലോ ആണ്, ആ ടൈമിൽ നമ്മൾ ബാറ്ററി മാറണം. അതുപോലെ തന്നെ ഈ പവറിൻ്റെ ഈ ബ്ലൂ ലൈറ്റും ബ്ലിങ്ക് ചെയ്യും. ഇവിടെയാണ് നമ്മൾ ഈ കേബിൾ കുത്തുന്നത്. ഈ കേബിൾ കുത്തി ഈ ലൈൻ ഔട്ട് കേബിൾ നമ്മൾ നമ്മുടെ ക്യാമറയിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നു. ഇനി അടുത്ത ബാറ്ററി ഇടാം. അപ്പോൾ ഇതിൻ്റെ പവർ ഓൺ ചെയ്യുന്നത് ഇവിടെയാണ്. ഈ പവർ ബട്ടൺ ഇതിപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഈ പവർ ബട്ടൺ തന്നെയാണ് ഇതിൻ്റെ മ്യൂട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു ഒരു മൈക്ക് ഇടയ്ക്ക് മ്യൂട്ട് ചെയ്യണമെങ്കിൽ ഈ ജസ്റ്റ് ഈ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ചാനൽ ബി എന്നാണ് ഇതേ കാണിക്കുന്നത്. അടുത്ത ഓൺ ചെയ്യുകയാണ്. ഇത് ചാനൽ എ. നമ്മളിത് ആദ്യമായിട്ട് ഓൺ ചെയ്യുന്ന ടൈമിൽ ഇത് ലോക്ക് ആയിരിക്കും ഈ സാധനം. അപ്പോൾ ഇത് ലോക്ക് അൺലോക്ക് ചെയ്യണമെങ്കിൽ ഈ പ്ലസ് ബട്ടണും മൈനസ് ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഇത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അൺലോക്ക് ആവും. പിന്നെ ഇതിൽ പ്ലസ് മൈനസ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ചാനൽസാണ് വരുന്നത്. ഇത് 1 to 48 ചാനൽസ് ഉണ്ട്. ഇതിലേത് ചാനൽ ഇടുന്നോ അത് തന്നെ ഈ റിസീവറിലും ഇടണം. അതാണ് അതേ ഉള്ളൊരു മാൻഡേറ്ററി ആയിട്ട് പറയുന്ന കാര്യം. അപ്പോൾ ഇത് കണക്ട് ചെയ്തു. ഇതും അതുപോലെ പ്ലസ് മൈനസും വെച്ചു പ്രസ് ചെയ്തു. ചാനൽ ബി ആണ്. ഇനി ഇതിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ മൈക്കിൻ്റെ വോളിയം കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ഇതിലും അതുപോലെ പ്ലസും മൈനസും കൂടെ പ്രസ് ചെയ്യാൻ പറയുന്നുണ്ട്. അൺലോക്ക് ചെയ്യാൻ വേണ്ടി അൺലോക്ക് ചെയ്തു. ഇതിപ്പോൾ ഞാൻ ചാനൽ ഏത് ചാനൽ നമ്പർ അതാണ് ഇത് സെലക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ 1 എല്ലാം ഞാൻ സെറ്റ് ചെയ്യുന്നത് തൽക്കാലം. ഇത് വോളിയം, ഇത് എയുടെ വോളിയമാണ്. എയുടെ മാക്സിമം വോളിയം 31 വരെയുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. നമ്മുടെ ക്യാമറയിലെ വോളിയത്തിൻ്റെ മൈക്കിൻ്റെ സെറ്റിങ്ങിൽ പോയിട്ട് എന്തുമാത്രം നമുക്ക് വോളിയം എന്നുള്ളത് അത് ഇതേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു പ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് യൂസ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ വോളിയം എ എന്ന് പറഞ്ഞ ട്രാൻസ്മിറ്ററിൻ്റെ വോളിയം 20 കൊടുത്തു. ചാനൽ എ ഓണാണ്. ഇനി ചാനൽ ബി 01 അതിൻ്റെ വോളിയം 28 അത് എനിക്ക് സെറ്റ് ചെയ്യാം. അതും 25 കൊടുത്തു. ചാനൽ ബി ഓൺ ബിയും ഇപ്പോൾ ഓണായി. ഇതിപ്പോൾ മോണോ മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ സ്റ്റീരിയോ മോഡിലായി വർക്ക് ചെയ്യുന്നത്. ഇതിപ്പം സ്റ്റീരിയോ മോഡിൽ കൊടുത്തു കഴിഞ്ഞാൽ ചാനൽ എ എന്ന് പറയുന്ന ലെഫ്റ്റ് സൈഡിലെ സ്പീക്കറിൽ കേൾക്കാം, ചാനൽ ബി എന്ന് പറയുന്ന റൈറ്റ് സൈഡിലെ സ്പീക്കറിൽ കേൾക്കാം. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എയും ബിയും ഒക്കെ മാറ്റാൻ പറ്റും. ഇതെനിക്ക് മോണോ തന്നെ മതി. കാര്യം ഒരേ സമയം എനിക്ക് 2 ട്രാൻസ്മിറ്റേഴ്സും വർക്ക് ചെയ്യണം. ഇതിൻ്റെ റേഞ്ച് വരുന്നത് 100 meter ആണ്. അത് ഒബ്സ്റ്റക്കിൾസ് ഒന്നും ഇല്ലാതെയാണ് 100 meter പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഈ 2 ബ്ലൂ ലൈറ്റും ഓൺ ആയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ കാണുന്ന ഇതേൽ നമുക്ക് 2 ബ്ലൂ ലൈറ്റ് കാണാം. അതിൻ്റെ അർത്ഥം ഈ ചാനലും ഓണാണ്, ഈ ചാനലും ഓണാണ്. ഈ 2 ട്രാൻസ്മിറ്ററും ഇപ്പോൾ ഇതുമായിട്ട് കണക്റ്റായി. അതുകൊണ്ടാണ് ഇതിൽ എയും ബിയും കത്തി നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം പവർ ഓഫ് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ എ ആണ് പവർ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എ എന്ന് പറഞ്ഞ ബ്ലൂ ലൈറ്റ് ഇവിടെ പോകും, കണ്ടോ? ഇവിടെ പോയി. അതുപോലെ ഇത് നമ്മൾ പവർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബി എന്ന് പറയുന്നത് പോകും. അതുപോലെ ഇതിപ്പോൾ ഞാൻ പവർ ഓൺ ചെയ്തു. പവർ ഓൺ ചെയ്തപ്പം നമുക്ക് എ എന്ന് പറയുന്ന ചാനൽ ഇവിടെ ഇപ്പോൾ കണക്റ്റായി. അതിൻ്റെ അർത്ഥം ഇതും ഇതും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നാണ്. അപ്പോൾ ഇതിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഈ റിസീവർ എൻഡിൽ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ട്രാൻസ്മിറ്ററിൽ നമ്മൾ ഈ മ്യൂട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നതാണ്. ഇവിടെ മ്യൂട്ടായി, ഈ സാധനം മ്യൂട്ടായി എന്നും പറയും. ഈ മൈക്ക് നമുക്ക് ഈ ക്ലിപ്പ് ഇവിടെ ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഇവിടോട്ട് കയറ്റിയിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് ഈ വിൻഡ്ഷീൽഡ് എടുത്ത് സിമ്പിളായിട്ട് അങ്ങ് ഇട്ടാൽ മതി. ഇതൊരു ഒമിനി ഡയറക്ഷണൽ മൈക്കാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ ഒരു ഡയറക്ഷനിൽ നിന്ന് മാത്രമേ ഇതിൻ്റെ സൗണ്ട് ക്യാപ്ചർ ചെയ്യത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സൈഡിൽ നിന്ന് പറയുമ്പോഴൊക്കെ കേൾക്കാം, പക്ഷേ പക്കായിട്ട് കേൾക്കണേ നമ്മളും ഈ മൈക്കുമായിട്ട് സ്ട്രെയിറ്റ് ലൈനിലായിരിക്കണം. ഇത് നമ്മൾ ഈ മൈക്കിൻ്റെ സ്ഥലത്ത് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കാം. ഞാൻ ഇതിലിപ്പോൾ ഈ ഹെഡ്ഫോൺ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് എൻ്റെ ചെവി വെച്ചു. എന്നിട്ട് ഞാൻ ഇതിൽ തട്ടുമ്പോൾ എനിക്ക് ആ സൗണ്ട് നല്ല ക്ലിയറായിട്ട് കേൾക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. താങ്ക് യു.